ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മല്ലൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഉപ്പുമാങ്ങ കൊണ്ടൊരു അച്ചാറാണ്. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 5-6 മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ച് ഒരു മാസത്തോളമായിട്ട് ഇത് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ആ മാങ്ങ വെച്ചുള്ള അച്ചാറാണ്. ഇതിനാവശ്യമായിട്ട് ആദ്യം ഒരു പാൻ തീയെ വെച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ ഞാൻ സൺഫ്ലവറിൻ്റെ ഓയിൽ ഒരു 2-3 സ്പൂൺ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഓയിൽ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉലുവയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങളൊന്നും ഇത് ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് പെട്ടെന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കേട്ടോ. ഉലുവ ചൂടായി നന്നായിട്ടത് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കണം. ഉലുവയും കടുവും എല്ലാം ഞാൻ 1/2 സ്പൂൺ വെച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങ ഒരു 5 ചെറിയ മീഡിയം സൈസ് മാങ്ങയാണ്. അതൊരു ബൗളിനുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഉലുവയും കടുകും ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് പൊട്ടണം. മൂത്ത് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ഉപ്പുമാങ്ങയുണ്ട്, ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഒരുപാട് ഉപ്പൊന്നും ഇട്ട് വയ്ക്കരുത്, ശകലം ഉപ്പിട്ട് വെച്ചാൽ മതി. നമ്മൾ പെട്ടെന്ന് എടുക്കും. ഒരു 2-3 മാസത്തേക്കൊക്കെ നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റും. അതല്ല കൂടുതൽ നാളത്തേക്ക് ഇരിക്കണേ കുറച്ചേറെ ഉപ്പിട്ട് വെച്ചാൽ മതി. അപ്പോൾ അച്ചാറാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വെള്ളം നമ്മൾ മാറ്റിക്കളഞ്ഞിട്ട് വേറെ ഇതിലെടുത്ത് അച്ചാറാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ എടുക്കുന്ന ഈ മാങ്ങയിലെ ഈ ഉപ്പുവെള്ളം തന്നെയാണ് ഞാൻ അതിൽ അച്ചാറിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് വേറെ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. കാരണം ഞാൻ ശകലം ഉപ്പിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. മാങ്ങ ഒട്ട് ചീത്ത ആകത്തുമില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഞാനൊരു 3-4 സ്പൂണ് നമ്മുടെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുകയാണ്. അച്ചാർ പൊടി നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഞാനൊരു 4 സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇത് കരിയും ഒന്നും ചെയ്യരുത് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഈ അച്ചാർ പൊടി ഇടുമ്പോൾ തീ സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഉപ്പുമാങ്ങയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതേ ഉപ്പിലിട്ട മാങ്ങയുടെ അതേ ഉപ്പുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പേ വരുള്ളൂ. അതേസമയം നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇങ്ങനെ മാങ്ങ സേവ് ചെയ്ത് വെക്കാം. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നൊന്നുമില്ല. ഫ്രിഡ്ജില്ലാത്തവർക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു മെത്തേഡാണ്. കുറച്ചേറെ ഉപ്പിട്ടിട്ട് മാങ്ങ ഇതുപോലെ അരിഞ്ഞോ മുഴുവനായിട്ടോ ഒക്കെ നമുക്ക് വെക്കാം. എന്നിട്ട് ഏത് രീതി വേണമെങ്കിൽ നമുക്ക് അച്ചാർ ആവശ്യാനുസരണം എടുത്ത് അച്ചാർ വെച്ചാൽ മതി. അപ്പോൾ അച്ചാർ നേരത്തെ വെച്ച് കേടായി എന്നുള്ളൊരു പ്രശ്നം ഒന്നും ഉണ്ടാകുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ഒത്തിരി ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ആ അച്ചാറിന് ആവശ്യമായിട്ടുള്ള മാങ്ങ എടുക്കുമ്പോൾ ആ ഉപ്പ് വെള്ളം കളഞ്ഞിട്ട് പകരം വേറെ വെള്ളം ചേർക്കുക. ഇത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട മാങ്ങ. ഇതിപ്പോൾ ഒരു 2 മാസത്തോളം ആയിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഇങ്ങനെ ഇരുന്നു 2 മാസം എന്ന് പറയാൻ പറ്റില്ല, 1.5 മാസത്തോളം ഞാനിങ്ങനെ ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. കുറേശ്ശെ എടുത്ത് നമ്മുടെ ആവശ്യാനുസരണം അച്ചാറിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് മാങ്ങായും നെല്ലിക്കായും ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഒരുപാട് അച്ചാറിട്ട് വെച്ചിട്ട് അതെല്ലാം പൂത്തു പോകുന്നതിനും കേടായി പോകുന്നതെന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഉപ്പിലാകുമ്പോൾ ഈ സാധനത്തിനൊന്നും കംപ്ലയിൻറ്റ് വരികയില്ല. ഇതൊന്നും ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. ഞാൻ എൻ്റേത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല. അല്ലാതെ ചുമ്മാ വെളി വെച്ചാലും ഇത് ഉപ്പിലിട്ടായതുകൊണ്ട് കേടാകുമെന്നില്ല. ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ മാങ്ങായും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മുടെ അച്ചാർ റെഡിയാണ്. ലാസ്റ്റ് നമ്മൾ ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. നമ്മുടെ അച്ചാർ റെഡിയാണ്. വളരെ സിമ്പിളാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതിനൊരു 3-4 മിനിറ്റ് മാത്രം മതി. കാരണം ഇത് ഉപ്പിലിട്ട് മാങ്ങ അങ്ങ് അലിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒത്തിരി വേവിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒരു തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുത്ത് വെക്കുക. നമ്മുടെ അച്ചാർ റെഡി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.